വയനാട് ദുരന്തത്തിൻ്റെ ഇരയായിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിനായിട്ട് ഹൈദരാബാദ് കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു NGO നടത്തുന്ന ഫണ്ട് റേസിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വെബ്സൈറ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് വളരെ ജെന്യൂനായിട്ടുള്ളൊരു വെബ്സൈറ്റാണെന്നാണ് തോന്നുന്നത്. അവരുടെ ലക്ഷ്യം $30,000, അതായത് 25 ലക്ഷം രൂപയോളം സമാഹരിക്കാനുള്ള ലക്ഷ്യം. ഏകദേശം 12% മാത്രമേ ഇപ്പോൾ അവർ റേസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഫണ്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനകത്ത് അവർക്ക് ഓൺലൈനായിട്ട് അവർക്ക് സംഭാവന കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഇതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ അവർ വോളണ്ടിയർ പ്രവർത്തനങ്ങളുമായിട്ട് വയനാട് എത്തിയിട്ടുണ്ട്. വയനാട് അവരുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ സഹായിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് വോളണ്ടിയറായിട്ടും പങ്കെടുക്കാൻ സാധിക്കുമെന്നുള്ളത് അവരുടെ വെബ്സൈറ്റിന് വ്യക്തമാണ്. അപ്പോൾ വയനാട് റിലീഫ് പ്രവർത്തനങ്ങൾക്ക് താല്പര്യമുള്ള യുവജനങ്ങൾ ഇതുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.